വിശദമായി നോക്കാം. അതീവ സുരക്ഷയിൽ രാജ്യം 73-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. പ്രളയത്തിൽ മരിച്ചവരെ അനുസ്മരിച്ചാണ് മോദി സ്വാതന്ത്ര്യദിന സന്ദേശം ആരംഭിച്ചത്. കശ്മീരും മുതലാഖും ഊന്നിയുള്ള പ്രസംഗത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് അടുത്ത ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കാൻ ജൽജീവൻ പദ്ധതിയും പ്രഖ്യാപിച്ചു. കശ്മീർ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയിലാണ് രാജ്യം 73-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. പ്രളയത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് മോദിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ആരംഭിച്ചത്. കശ്മീർ, മുത്തലാഖ് എന്നീ വിഷയങ്ങളിൽ ഊന്നിയായിരുന്നു മോദിയുടെ പ്രസംഗം. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്വപ്നം നിറവേറ്റി. കാശ്മീരിന്റെയും ലഡാക്കിന്റെയും വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്നും മോദി പറഞ്ഞു. അതോടൊപ്പം മുത്തലാഖ് നിരോധനം രാഷ്ട്രീയ തീരുമാനമല്ലെന്നും മുത്തലാഖ് നിരോധിച്ചതിലൂടെ മുസ്ലിം വനിതകൾക്ക് നീതി ലഭിച്ചെന്നും മോദി കൂട്ടിച്ചേർത്തു. ഒരു രാജ്യം ഒരു ഭരണഘടന എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഇനി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുമെന്നും മോദി വ്യക്തമാക്കി. രാജ്യത്തിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് മോദി പരാമർശിച്ചു. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് CDS इसकी व्यवस्था करेंगे और इस पद के गठन के बाद तीनों सेनाओं के शीर्ष स्तर पर एक प्रभावी नेतृत्व मिलेगा. हिंदुस्तान के सामरिक दुनिया की गति में ये CDS एक बहुत अहम और रिफॉर्म करने का जो हमारा सपना है उसके लिए बल देने वाला काम है. രാജ്യത്തിന്റെ വികസനം മാത്രമാണ് ലക്ഷ്യം. രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റും. 75-ാം സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും വീടെന്ന പദ്ധതി സാക്ഷാത്കരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതോടൊപ്പം എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള ജൽജീവൻ പദ്ധതിയും പ്രഖ്യാപിച്ചു. തീവ്രവാദത്തിനെതിരെ പോരാടാനുള്ള ശക്തമായ സന്ദേശവും ഇന്ന് പ്രധാനമന്ത്രി നൽകി. കൈരളി ന്യൂസ്, ദില്ലി. മതനിരപേക്ഷ മൂല്യങ്ങളെ തല്ലിക്കെടുത്തുന്ന ഇരുട്ടിന്റെ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി. അസാധ്യമായ ഒന്നുമില്ലെന്ന് കേരള ജനത തെളിയിച്ചെന്നും സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മതനിരപേക്ഷ മൂല്യങ്ങളെ തല്ലിക്കെടുത്തുന്ന ഇരുട്ടിന്റെ ശക്തികളെ ചെറുത്തുകൊണ്ടല്ലാതെ ആ സ്മരണ നമുക്ക് പുതുക്കാനാവില്ല. ആ സ്മരണ പുതുക്കിക്കൊണ്ടല്ലാതെ സ്വാതന്ത്ര്യദിനത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനുമാവില്ല. മതനിരപേക്ഷതയ്ക്ക് പലതരത്തിലുള്ള വെല്ലുവിളികളും ഉയരുന്നൊരു ഘട്ടത്തിൽ ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് കവളപ്പാറ എന്ന ആ ദുരന്ത ഭൂമിയിൽ നമ്മുടെ ഒരു ആരാധനാലയം കാണിച്ച മഹത്തായ മാതൃക നാം ഓർക്കേണ്ടതാണ്. ഒരു മുസ്ലിം ആരാധനാലയം അവിടെയുള്ള കണ്ടെടുക്കപ്പെട്ട ശവശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനു വേണ്ടി പൂർണ്ണമായും വിട്ടുകൊടുത്തു. അങ്ങേയറ്റം മഹത്തായൊരു മാതൃക. കേരളത്തിന്, രാജ്യത്തിന് മുന്നിൽ അഭിമാനപൂർവം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മാതൃക. സംസ്ഥാനത്തും വിപുലമായ സ്വാതന്ത്ര്യദിന പരിപാടികളാണ് നടന്നത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരാണ് ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചത്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മരണം 105. 1091 ക്യാമ്പുകളിലായി 180,000 ആളുകളാണ് കഴിയുന്നത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഒരു ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. വടക്കൻ ജില്ലകളിൽ ചെറിയ തോതിലുള്ള ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ തീവ്രമായ മഴ ഉണ്ടാകില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മഴയുടെ ആശങ്ക ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഷീജ ചേരുന്ന വിവരങ്ങൾ നൽകാനായി. ഷീജ, ഇന്ന് ഒരു ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. മഴയുടെ ആശങ്ക ഒഴിഞ്ഞു പോകുന്ന ഒരു സൂചനകളാണോ ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒക്കെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്? ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മാത്രമാണ് നിലനിൽക്കുന്നത്. തീർച്ചയായും മനു, ഇന്നിപ്പോൾ സംസ്ഥാനത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മാത്രമാണ് നിലനിൽക്കുന്നത്. ഇത് വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് നമുക്ക്. കാരണം അതിതീവ്ര മഴ സംസ്ഥാനത്ത് നിന്നും ഒഴിയുന്നു എന്നുള്ളതിൽ ഒരു സന്തോഷം തന്നെയാണ് സംസ്ഥാനത്തുള്ളത്. പ്രത്യേകിച്ചും നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ പെയ്ത മഴ അത് വലിയ തോതിൽ തന്നെയാണ് നാശം സംസ്ഥാനത്തൊട്ടാകെയായി വിതച്ചത്. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഇപ്പോഴും വയനാട്, മലപ്പുറം ജില്ലകളിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒക്കെ
നടക്കുന്ന ഒരു പശ്ചാത്തലമാണ്. നിലവിൽ ആ മേഖലകളിൽ കൂടി മലബാർ മേഖലയിലും മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ഊർജിതമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അവിടെയുള്ളവർ, അതാത് ജില്ലാ ഭരണകൂടങ്ങൾ ഉള്ളത്. നിലവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് പ്രകാരം ഇന്ന് രണ്ട് ജില്ലകളിൽ, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മാത്രമാണുള്ളത്. നാളെ ഒരു ജില്ലകളിലും ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് പോലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ല എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. പക്ഷേ നിലവിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ തുടരണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ന്യൂനമർദ്ദം, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം, അത് ഛത്തീസ്ഗഡ് ഒഡീസ തീരത്തേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിന്റെ ഒരു പ്രതിഫലനം അത് കേരളത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുമാറിയിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുകയില്ല. പരക്കെ ആ രീതിയിൽ ഒരു ശക്തമായ മഴ ലഭിക്കില്ലെങ്കിൽ പോലും ഇടവിട്ട് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴയ്ക്കുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിലവിൽ നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അതേ രീതിയിൽ തന്നെ തുടരാൻ തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവർ അറിയിച്ചിട്ടുള്ളത്. മനു. ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് മഴയുടെ ആശങ്ക ഒഴിയുന്ന സൂചനകളാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒക്കെ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മാത്രമാണുള്ളത്. സംസ്ഥാനത്തെ ഒരു ജില്ലയിലും ഇന്ന് റെഡ് അലർട്ട് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിലും വടക്കൻ ജില്ലകളിൽ ശക്തമായിട്ടാണെങ്കിൽ പോലും ഒറ്റപ്പെട്ട മഴ ഉണ്ടാകാനുള്ള, ചെറിയ തോതിലെങ്കിലും ഒറ്റപ്പെട്ട മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരമാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്നത്. വയനാട് പുത്തുമലയിൽ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ സന്ദർശനം നടത്തുകയാണ്. ദുരന്തത്തിൽ കാണാതായ ഏഴു പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. 17 മണ്ണുമാന്തികളുടെ സഹായത്തോടെ പ്രത്യേക മാപ്പ് തയ്യാറാക്കിയാണ് തെരച്ചിൽ. ഇതിനിടെ ദൗത്യ സംഘം സ്നിപ്പർ ഡോഗുകളുടെ സഹായവും തെരച്ചിലിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നിലമ്പൂർ കവളപ്പാറയിൽ മരണസംഖ്യ 30. മഴയെ അവഗണിച്ച് രക്ഷാദൌത്യം തുടരുകയാണ്. പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇടവിട്ട് പെയ്യുന്ന മഴയാണ് രക്ഷാദൌത്യത്തിന് തടസ്സമാവുന്നത്. 20-ലേറെ പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. മുത്തപ്പൻമലയുടെ നേർത്താഴ്ഭാഗത്ത് രക്ഷാദൌത്യം ശ്രമകരമാണ്. മണ്ണുമാന്തി യന്ത്രങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പോലും വീണ്ടും അപകടമുണ്ടാക്കും. എല്ലാം തരണം ചെയ്ത് രക്ഷാദൌത്യം തുടരുന്നു. അപകടമുണ്ടായ കവളപ്പാറയ്ക്ക് എതിർവശത്തായി മുത്തപ്പൻമലയിൽ വീണ്ടും വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത് ആശങ്ക കൂട്ടുന്നു. ജിയോളജി വകുപ്പ് ഇവിടെ പരിശോധന നടത്തി ജാഗ്രതാ നിർദ്ദേശം നൽകി. ADM മേൽനോട്ടത്തിലായിരുന്നു ഇന്നലെ തിരച്ചിൽ നടന്നത്. ദുരന്തത്തിനു പിന്നാലെ പകർച്ചവ്യാധികൾ പതിയിരിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. മണ്ണിടിഞ്ഞ് അപകടമുണ്ടായ കോട്ടക്കുന്ന് പാർക്കിന് സമീപവും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറിയ മഴയിലും അപകടമുണ്ടാവാമെന്ന സാധ്യതയിലാണിത്. മഴ കുറഞ്ഞതോടെ കൂടുതൽ കാര്യക്ഷമമായി രക്ഷാപ്രവർത്തനം മുന്നോട്ടു കൊണ്ടുപോവാമെന്ന കണക്കുകൂട്ടലിലാണ് ജില്ലാ ഭരണകൂടം. കൈരളി ന്യൂസ്, മലപ്പുറം. കാലവർഷക്കെടുതികളിൽ സർക്കാർ നടപടികൾ പുരോഗമിക്കുകയാണ്. വയനാട് മുട്ടിൽ കുട്ടമംഗലത്ത് ഉരുൾപൊട്ടലിൽ മരിച്ച പ്രീതു മഹേഷ് ദമ്പതികളുടെ ആശ്രിതർക്ക് സർക്കാർ ധനസഹായമെത്തി. പുത്തുമല ദുരന്തത്തിലുൾപ്പെട്ടവരുടെ ആശ്രിതർക്കും അടുത്ത ദിവസങ്ങളിൽ സഹായമെത്തും. പ്രളയത്തിലും മണ്ണിടിച്ചിലും ഉൾപ്പെടെ 560 വീടുകൾ പൂർണ്ണമായും 5434 വീടുകൾ ഭാഗികമായും നശിച്ചതായാണ് കണക്ക്. കാർഷിക മേഖലയിൽ മാത്രം 219.15 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. കാലവർഷക്കെടുതിയിൽ മരിച്ചവർക്കായി സർക്കാർ അനുവദിച്ച 400,000 രൂപ വീതം 800,000 രൂപയാണ് പ്രീതുവിന്റെയും മഹേഷിന്റെയും ആശ്രിതരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ജില്ലാ ഭരണകൂടം നൽകിയത്. ജില്ലയിൽ കാലവർഷക്കെടുതിയിൽ പുത്തുമലയിലടക്കം മരിച്ചവരുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയുമാണ്. ഇവർക്കുള്ള സർക്കാർ ധനസഹായം അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യും. പുത്തുമലയിൽ വീട് നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനായി 2 ആഴ്ചയ്ക്കകം ഉചിതമായി ഭൂമി കണ്ടെത്തുന്നതിന് നടപടിയുണ്ടാവും. ജനപ്രതിനിധികളുടെയും റവന്യൂ അധികാരികളുടെയും നേതൃത്വത്തിലാണ് സ്ഥലം കണ്ടെത്തുക. ദുരന്ത ഭീഷണിയില്ലാത്ത വാസയോഗ്യമായ ഭൂമി കണ്ടെത്തുക എന്നത് വെല്ലുവിളിയാണ്. കണ്ടെത്തുന്ന ഭൂമി വിദഗ്ധ സംഘത്തിന്റെ ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഥിര സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനം. മഴയെ തുടർന്ന് ജില്ലയിൽ ഇതുവരെ 560 വീടുകൾ പൂർണ്ണമായും 5434 വീടുകൾ ഭാഗികമായും നശിച്ചതായാണ് കണക്ക്. പ്രാഥമിക വിവരങ്ങളാണിത്. മഴക്കെടുതി മൂലം ജില്ലയിലെ കാർഷിക മേഖലയിൽ 219.15 കോടി രൂപയുടെ നാശനഷ്ടവും നേരിട്ടതായി കണക്കാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും റവന്യൂ വകുപ്പിന്റെയും സഹകരണത്തോടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള നടപടികൾ വയനാട്ടിൽ പുരോഗമിക്കുകയാണ്. കൈരളി ന്യൂസ്, വയനാട്.
രാജ്യമെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പ്രളയത്തിലകപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ ആഘോഷങ്ങൾ ആരുടെയും കണ്ണു നനയിക്കുന്നതായിരുന്നു അദൃശ്യങ്ങൾ. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണു ഭാരതം. ആലപ്പുഴ എസ് ഡി ബി സ്കൂളിലെ ക്യാമ്പിലാണ് കുട്ടനാട്ടിലെ 1200 വരുന്ന പ്രളയബാധിതരുള്ളത്. ഇവരുടെ കുട്ടികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സ്കൂൾ മാനേജ്മെന്റ് പതാക ഉയർത്തിയത്. വീടും സ്ഥലവും മറ്റ് സാധന സാമഗ്രികളെല്ലാം പ്രളയത്തിലകപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്ന മാതാപിതാക്കളും തങ്ങളുടെ വേദന ഉള്ളിൽ അടക്കി പിടിച്ചാണ് രാജ്യത്തോടൊപ്പം നിന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കാളികളായത്. ഷാജഹാൻ, ന്യൂസ് ബ്യൂറോ, ആലപ്പുഴ. പേമാരിക്കും വെള്ളപ്പൊക്കത്തിനും പിന്നാലെ ഭൂമിയിൽ വിള്ളൽ വീഴുന്ന പ്രതിഭാസമാണ് കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നത്. പയ്യാവൂർ, ഷിമോഗ കോളനി, കാവുമ്പായി, ഇരുട്ടി, അയ്യൻകുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏക്കർ കണക്കിന് ഭൂമിയിൽ വലിയ വിള്ളലുകൾ വീണത്. കാവുമ്പായിലെ മാവില ചാത്തോത്ത് നാരായണൻ നമ്പ്യാരുടെ വീടിന് വിള്ളൽ വീണതിനെ തുടർന്ന് 6 പേർ ഉൾപ്പെടുന്ന കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. പേമാരിക്കും വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ഭൂമിയിൽ വിള്ളൽ വീഴുന്ന പ്രതിഭാസമാണ് കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നത്. പയ്യാവൂർ, ഷിമോഗ കോളനി, കാവുമ്പായി, ഇരട്ടി, അയ്യൻകുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏക്കർ കണക്കിന് ഭൂമിയിൽ വലിയ വിള്ളലുകൾ വീണത്. കാവുമ്പായിലെ മാവിലച്ചാത്തോത്ത് നാരായണൻ നമ്പ്യാരുടെ വീടിന് വിള്ളൽ വീണതിനെ തുടർന്ന് 6 പേർ ഉൾപ്പെടുന്ന കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. മണ്ണിടിഞ്ഞ് നിറങ്ങി അതിന്റെ ഭാഗമായിട്ട് തന്നെ തൊട്ടടുത്ത പറമ്പ് പൂർണ്ണമായിട്ട് ഉണ്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയും അതിനുശേഷം നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് വീടോട് നിൽക്കുന്ന കിണറ് പൂർണ്ണമായിട്ടും തകർന്ന ഒരു സ്ഥിതിയാണ്. നമുക്ക് പൂർണ്ണമായിട്ടും വീട് താമസയോഗ്യമല്ലാത്ത ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. പയ്യാവൂരിനടുത്ത ഷിമോഗ കോളനിയിൽ മീറ്ററുകൾ ദൂരത്തിൽ വലിയ വിള്ളലുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആശങ്കയിലാണ് പ്രദേശവാസികൾ. മുൻകരുതലിന്റെ ഭാഗമായി 7 കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചു. സോയിൽ പൈപ്പിംഗിന്റെ തുടക്കമായ സോയിൽ ക്രീപ്പിംഗ് എന്ന പ്രതിഭാസമാണ് ഇതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനു വേണ്ടി പ്രദേശത്ത് പഠനം നടത്തിയ കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ ഭൂമിശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ ടി കെ പ്രസാദ് പറഞ്ഞു. പൈപ്പിംഗ് രൂപപ്പെട്ടിട്ടില്ല, എന്നാൽ പോലും സോയിൽ പൈപ്പിംഗിന്റെ തുടക്കം നമുക്ക് പല ഭാഗത്ത് കാണാൻ പറ്റും. ആ കാണുന്ന തോട്ടത്തിലും അവിടെ താഴെ കാണുന്ന ആ മണ്ണിടിഞ്ഞ താഴെയുമുള്ള ഊർന്നിറങ്ങുന്ന ചെറിയ മഞ്ഞ സാധനം ഈ ക്ലേ ആണ്. അപ്പോൾ ഈ അടിയിലുള്ള ക്ലേ കണ്ടന്റ് പോകുന്നതോടുകൂടി തന്നെ ഈ മേൽമണ്ണിനെ ഈ പരിമ്പാറയുമായി ചേർത്ത് നിൽക്കുന്ന ഘടകം നഷ്ടപ്പെടുകയും തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ കാണുന്ന ചെരിവ് മൊത്തമായിട്ട് ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഭൂമിക്ക് വിള്ളലുണ്ടായ കുന്നിൻ പ്രദേശങ്ങളിലെ താഴെ ഭാഗങ്ങളിൽ താമസിക്കുന്നവരും ഭീതിയിലാണ്. ഏക്കർ കണക്കിന് ഭൂമിയാണ് വലിയ വിള്ളലുകൾ വീണ് അപകടസ്ഥിതിയിലായത്. ഒരു ആയുഷ്കാലത്തെ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകൾ പലതും വാസയോഗ്യമല്ലാതായി. കണ്ണൂരിൽ നിന്നും എം സന്തോഷ്. മഴ കുറഞ്ഞ ദുരിതബാധിതർ വീടുകളിലേക്ക് മടങ്ങുന്നതോടെ നേരിടുന്ന പ്രധാന വെല്ലുവിളി പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളുമാണ്. ആരോഗ്യ സുരക്ഷയ്ക്കായി ആരോഗ്യവകുപ്പ് സമഗ്ര പദ്ധതി ആരംഭിച്ചു. എലിപ്പനിക്കെതിരെ പ്രതിരോധത്തിന്റെ ഭാഗമായി ഈ വരുന്ന ശനിയാഴ്ച മുതൽ 6 ശനിയാഴ്ചകളിൽ ഡോക്സിഡേയായി ആരോഗ്യവകുപ്പ് ആചരിക്കും. പ്രളയ ദുരന്തം അതിജീവിച്ചവരുടെയും രക്ഷാപ്രവർത്തകരുടെയും മുന്നിലെ ഇനിയുള്ള പ്രധാന വെല്ലുവിളി പകർച്ചവ്യാധികളെ നേരിടുന്നതാണ്. പ്രളയജലവുമായി സമ്പർക്കമുള്ളവർക്ക് എലിപ്പനി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ശനിയാഴ്ച മുതൽ 6 ശനിയാഴ്ചകളിൽ ഡോക്സിഡേയായി ആചരിക്കാൻ തീരുമാനിച്ചു. ദുരിതബാധിതരും രക്ഷാപ്രവർത്തകരും ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കണം. ഡോക്സിസൈക്ലിൻ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും എത്തിച്ചു കഴിഞ്ഞതായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ ആർ എൽ സരിത പറഞ്ഞു. ഇതിലൊരു പ്രശ്നമുള്ളത് ഇനിയും ക്യാമ്പുകളിലുള്ളവരോ അല്ലെങ്കിൽ പ്രളയത്തിൽ പെട്ടവരോ മാത്രമല്ല, ഇതിനായിട്ട് ഒരുപാട് പേര് തുണയായി പ്രവർത്തിച്ചവരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇതൊന്നുമല്ലാതെ വഴിയാത്രക്കാർ വരെ ഈ പ്രളയജലം അല്ലെങ്കിൽ കെട്ടിനിന്ന വെള്ളത്തിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരിലേക്ക് കൂടി ഈ മരുന്ന് എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. എല്ലാം തകർന്ന് വീട്ടിലേക്ക് തിരികെ എത്തുന്നവർക്ക് മാനസികാരോഗ്യത്തിനായി പ്രത്യേക കൗൺസിലിംഗ് നടത്താനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനു പുറമെ വലിയൊരു ദുരന്തം നേരിട്ട് തിരിച്ചു കരകയറി വരുമ്പോഴുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആരോഗ്യവകുപ്പിലും അതുപോലെ തന്നെ ലഭ്യമായ എല്ലാ മാനസിക
വിദഗ്ധരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഒരു പരിപാടിയായിട്ടാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൊതുകുജന്യ ജലജന്യ രോഗങ്ങൾക്കുള്ള പ്രതിരോധ മാർഗങ്ങൾ ഇതിനോടകം ആരോഗ്യവകുപ്പ് സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചു. കൂടാതെ വീട് വൃത്തിയാക്കുമ്പോൾ ഉണ്ടാകാവുന്ന അപകടങ്ങളും പാമ്പുകളുടെ ആക്രമണവും ശ്രദ്ധയോടെ നേരിടണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. പ്രളയാനന്തര ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വിശദമായ മാർഗരേഖയും ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം. ദുരന്തബാധിത മേഖലകൾക്ക് തളരാത്ത കൈത്താങ്ങുമായി തിരുവനന്തപുരം. വയനാട് മലപ്പുറം ജില്ലകൾക്കായുള്ള സഹായ ഹബ്ബായിട്ടാണ് അനന്തപുരി പ്രവർത്തിക്കുന്നത്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശേഖരിച്ച അവശ്യ സാധനങ്ങൾ നിറച്ച വാഹനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. 82 ചാക്ക് അരി, 8 ചാക്ക് പയറ്, 2 ചാക്ക് പഞ്ചസാര എന്നിവയുൾപ്പെടെ 40 സാധനങ്ങളാണ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വയനാട് മലപ്പുറം ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പുറപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധനങ്ങൾ നിറച്ച വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മൂന്ന് ലോറിയിൽ നിറയെ 6 ടൺ സാധനങ്ങളാണ് അനന്തപുരിയിൽ നിന്നും പുറപ്പെട്ടത്. ഒരു ദിവസത്തെ പ്രയത്ന ഫലമാണ് ഈ ശേഖരണമെന്ന് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി അശോക് കുമാർ പറഞ്ഞു. ജീവനക്കാരുടെ ഒരു വല്ലാത്ത നിലയിലുള്ള സഹകരണമാണ്. കേരളത്തിലെ ഇപ്പോൾ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എതിരായി നടക്കുന്ന ക്യാമ്പയിന്, ദുരിതാശ്വാസ പ്രവർത്തനത്തിന് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുള്ള ഒരു മറുപടി കൂടിയാണ് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ കാണിച്ചിട്ടുള്ള ഈ ഒരു സഹകരണം എന്നുള്ളതാണ് എംപ്ലോയീസ് അസോസിയേഷൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം ജില്ല ഒന്നടങ്കം ദുരിതബാധിത മേഖലകളുടെ സഹായ ഹബ്ബായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സഹായം എത്തിക്കുന്നതിൽ ജില്ല മാതൃകയാണെന്ന് മന്ത്രി എ സി മൊയ്തീൻ പറഞ്ഞു. വടക്കൻ ജില്ലകളിൽ പ്രളയം ബാധിച്ച എല്ലാ പ്രദേശങ്ങളിലേക്കും ക്യാമ്പുകളിലേക്ക് ആവശ്യമായ മരുന്നുൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കാൻ ഇവിടെയുള്ള ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ മാതൃകാപരമാണ് ഈ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള കളക്ഷൻ സെന്റർ മന്ത്രിമാരായ എ സി മൊയ്തീനും തോമസ് ഐസക്കും സന്ദർശിക്കുകയും കാര്യങ്ങൾ വിലയിരുത്തി അവർക്കൊപ്പം കൂടുകയും ചെയ്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.